നമസ്കാരം. രാജ്യത്തിൻ്റെ ഭരണകൂടം 72-ാം റിപ്പബ്ലിക് ദിനത്തിൽ ഈ രാജ്യത്തെ കർഷകരെ ശത്രുപക്ഷത്ത് നിർത്തി അടിച്ചൊതുക്കാൻ ശ്രമിക്കുകയാണ്. എന്തൊരു വിരോധാഭാസമാണ്! ആർക്ക് വേണ്ടിയാണ് ഈ രാജ്യത്ത് ഒരു ഭരണകൂടം? കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണോ? സാധാരണക്കാർക്ക് വേണ്ടിയാണോ? എന്തിനും ഏതിനും രാജ്യസ്നേഹം, രാജ്യസ്നേഹം, രാജ്യസ്നേഹം എന്ന് വിളമ്പുന്നവർ ഏത് കാര്യത്തിലാണ് രാജ്യസ്നേഹം ഒറിജിനലാ കാണിച്ചിട്ടുള്ളത്? സാധാരണക്കാരൻ്റെ ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഈ പറയുന്ന രാജ്യസ്നേഹ സർക്കാരിന് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്? പാചകവാതക വില 750 രൂപ കൊടുക്കണം. പെട്രോൾ വില 90 രൂപയിലേക്ക് അടുക്കുകയാണ്. ഈ നിരക്ക് മനുഷ്യൻ്റെ ദൈനംദിന ഭൗതിക ആവശ്യങ്ങളിലെല്ലാം അടിച്ചേൽപ്പിക്കലുകളും കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റത്തിനും മാത്രം സാഹചര്യമൊരുക്കുന്ന വെറും ഒരു കോർപ്പറേറ്റ് വൽക്കരണ സർക്കാരായി നരേന്ദ്രമോദി സർക്കാർ അധപ്പതിച്ചിരിക്കുകയാണ്. രാജ്യം റിപ്പബ്ലിക് ദിനത്തിൽ യുദ്ധഭൂമിയിലേക്ക് പോയിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന് ശേഷം ഈ രാജ്യത്തിന്റെ മറ്റൊരു വിഭാഗം തെരുവിലിറങ്ങിക്കിടക്കുകയാണ്. ഭരണകൂടങ്ങൾക്ക് അതൊരു പ്രശ്നമേ അല്ല, ഗുണ്ടകളാണ്, സാമൂഹ്യ ദ്രോഹികളാണ്, മാവോയിസ്റ്റുകളാണ്. അത്തരത്തിൽ പല പല പേരുകളിലാണ് ഈ സാധാരണക്കാരെ അടിച്ചേൽപ്പിക്കുന്നത്. മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു അടിസ്ഥാന തത്വമുണ്ട്, ഭരണകൂടത്തിലിരിക്കുന്നവർ ആരായിരുന്നാലും നിങ്ങൾ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരനെ മുന്നിൽ കണ്ടിട്ട് വേണം ഒരു തീരുമാനമെടുക്കാൻ. ആർക്ക് വേണ്ടിയാണ് ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ഈ രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാർ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്? ഈ നാട്ടിൽ ടെലികോം മേഖലയിൽ ജിയോയെ വളർത്തി, BSNL തകർത്തു. എന്തായിരുന്നു പരിണിത ഫലം? പരിണിത ഫലം, ജിയോ ഇപ്പോൾ എന്ത് പറയുന്നു, ആ നിലയ്ക്ക് മാത്രം ടെലികോം സേവനങ്ങൾ ഈ രാജ്യത്ത് ലഭ്യമാകുന്ന അവസ്ഥയിലാണ്. എന്നാൽ BSNL എന്ന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ടെലികോം കമ്പനി എന്ത് അവസ്ഥയിൽ എത്തിപ്പെട്ടു എന്ന് ആലോചിച്ചു നോക്കണം. തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിന്റെ സേവനം സാധാരണക്കാർക്ക് ഒരു തരത്തിലും നീതിയുക്തമായ രീതിയിൽ കിട്ടാത്തൊരവസ്ഥയുണ്ട്. എന്നാൽ ജിയോയുടെ അവസ്ഥയോ, ആദ്യഘട്ടത്തിൽ അതായത് നോട്ട് നിരോധനത്തിന് തൊട്ട് മുമ്പാണ് ഈ നാട്ടിൽ ജിയോ പ്ലാറ്റ്ഫോമുമായി കടന്നു വരുന്നത്, അതും 4G പ്ലാറ്റ്ഫോമിൽ. 1 വർഷം ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കണക്ഷൻ കൊടുക്കുകയാണ്. അതിനുശേഷം ഒരുപാട് വരിക്കാരെയെല്ലാം അതിലൂടെ സംഘടിപ്പിച്ചെടുത്തതിന് ശേഷം നോട്ട് നിരോധനം വരുന്നു. നോട്ട് നിരോധനത്തിന് ശേഷം BSNL ഉൾപ്പെടെയുള്ള ബാക്കി ടെലികോം മേഖലയിലെ എല്ലാവർക്കും പ്രതിസന്ധി സൃഷ്ടിച്ചപ്പോൾ ഉദാരവൽക്കരണത്തിലൂടെ അല്ലെങ്കിൽ സൗജന്യമായി ആൾക്കാരെ കണ്ടെത്തിയതിനു ശേഷം ഇപ്പോൾ പിഴിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ജിയോയുടെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ളവർക്ക് അവർ നൽകുന്ന ഓഫറുകളുടെ കൊള്ള അല്ലെങ്കിൽ പിടിച്ചുപറി എത്രത്തോളമെന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിർബന്ധിത വിരമിക്കൽ കൊടുത്ത് 100,000 ആൾക്കാർക്ക് ജോലി വിട്ടൊഴിഞ്ഞു പോകേണ്ട ഗതികേട് വന്നു. അതിനുശേഷം പെട്രോൾ ഡീസൽ വില സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്നതിനെതിരെ ഈ രാജ്യത്ത് വലിയ പ്രക്ഷോഭം നടത്തിയവരാണ് BJPയുടെ ഇന്നത്തെ നേതാക്കന്മാരും മന്ത്രിമാരും. അവർ അധികാരത്തിലേറിയതിന് ശേഷം അന്ന് UPA സർക്കാർ ഡീസൽ വില നിശ്ചയിക്കുന്നതാണ് കമ്പനികൾക്ക് ഏൽപ്പിച്ചതെങ്കിൽ പെട്രോൾ വിലക്കിനെതിരെ ഇവിടെ കാളവണ്ടി സമരം നടത്തിയവർ എല്ലാവരും കൂടി ചേർന്ന് അതും കമ്പനിക്ക് വിട്ടുകൊടുത്തു. ആഭ്യന്തര വിപണിയിൽ പെട്രോളിന്റെ ബാരൽ വില $20 കുറഞ്ഞപ്പോൾ പോലും അതിന്റെ ആനുകൂല്യം കിട്ടാത്ത ഏക രാജ്യമാണ് ഇന്ത്യ. ഇവിടുത്തെ ജനങ്ങളുടെ കണക്കെടുത്താൽ 130 കോടിയിലേറെ ജനങ്ങളുള്ള ഒരു രാജ്യത്ത്, പട്ടിണിയുടെ ഇൻഡെക്സ് എടുത്താൽ 112-ാം സ്ഥാനത്ത്, ഇന്ത്യ അധിക്ഷേപിക്കുന്ന പാകിസ്ഥാനും ശ്രീലങ്കയും ബംഗ്ലാദേശും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കീഴിൽ നിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ജനങ്ങളുടെ കൈകളിൽ എത്താൻ സർക്കാരുകൾ മനഃപൂർവ്വം അനുവദിക്കുന്നില്ല. പല പല പേരുകളാണ് ഇതിന് ഉദാഹരണമായി പറയുന്നത്. രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ നികുതി വർദ്ധിപ്പിക്കുകയും എക്സൈസ് തീരുവ കൂട്ടിയൊക്കെ പെട്രോൾ വില ഇത്രത്തോളം ഉയർത്തി നിർത്തിയിരിക്കുന്നതെന്നാണ് ഭരണകൂടത്തിലുള്ളവരുടെ വിശദീകരണം. ഒന്ന് ആലോചിക്കുക, പെട്രോൾ ഡീസൽ വില വർദ്ധനവ് എങ്ങനെയാണ് സാധാരണക്കാരന്റെ ജീവിതത്തിന്റെ കുടുംബ ബജറ്റിന്റെ താളം തെറ്റിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്ന മന്ത്രി മേലാളന്മാർക്ക് ഒരിത്തരും ഒരു വിവരവും ഇല്ല. അതിനെ സംബന്ധിച്ച് സാധാരണക്കാരന്റെ ജീവിതത്തെ സംബന്ധിച്ച് യാതൊരു പ്രായോഗിക ബോധവും ഇല്ലാത്ത കുറെ പേരാണ് ഇപ്പോൾ ഭരണതലത്തിലിരിക്കുന്നത്. അവരാണ് ഇപ്പോൾ ഈ കർഷകരെ തെരുവിൽ നേരിടുന്നത്. ഈ രാജ്യത്തിന്റെ ഭരണകൂടം നിലയുറപ്പിച്ചിരിക്കുന്നത് കോർപ്പറേറ്റുകൾക്കൊപ്പമാണ്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് കർഷകരെ ഇത്രയും കാലം അവർ അനുരഞ്ജന ചർച്ചയ്ക്ക് വിളിച്ചിരുന്നത്. കോർപ്പറേറ്റുകൾ എന്ത് പറയുന്നു ആ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു, നിങ്ങൾ ഇത് സമ്മതിക്കണമെന്ന ആവശ്യമാണ് ഒരു സർക്കാർ ഉന്നയിക്കുന്നത്. ഇതാണോ ഈ നാട്ടിലെ ജനാധിപത്യം? ജനാധിപത്യത്തിൽ ജനങ്ങൾ എന്ത് ആവശ്യം പറയുന്നു അതിനോടൊപ്പം നിൽക്കാനായിട്ട് ഒരു സർക്കാരിന് താല്പര്യക്കുറവുണ്ട്. അപ്പോ ഇവരാണോ ജനകീയ സർക്കാർ?
ഇവരാണോ രാജ്യസ്നേഹികൾ ഇവർ എന്ത് രാജ്യസ്നേഹമാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ നാട്ടിൽ നടത്തിയത് രാവിലെ എണീക്കുമ്പോൾ പാകിസ്ഥാനെ അടിക്കണം ചൈനയെ അടിക്കണം മറ്റുള്ള രാജ്യങ്ങളെ അടിക്കണം എന്നത് മാറ്റി നിർത്തിയാൽ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തിന് എന്തെങ്കിലും ഉയർച്ച കൊണ്ടുവരാൻ ഇവർ നടപ്പിലാക്കി ഒരു പദ്ധതിയുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ ബബ്ബബ്ബ അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും കുറെ പേരുകളൊക്കെ പറയുന്നുണ്ട് അത് കൊടുത്തു ഇത് കൊടുത്തു എന്നുള്ള കാര്യം ഈ നാട്ടിൽ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് അതായത് ഒരു തിരഞ്ഞെടുപ്പ് വരുമെങ്കിൽ ഈ നാട്ടിൽ ദേശീയ ബോധത്തിന്റെ ഭാഗമായി പാകിസ്ഥാനെ അടിക്കുന്ന ഒരു സംഭവം വരും രാജ്യത്ത് ഇപ്പോൾ തന്നെ അർണബ് ഗോസ്വാമിയുടെ വാട്സ്ആപ്പ് ചാറ്റ് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ പുൽവാമ അപകടം ഉൾപ്പെടെയുള്ള പലതും കൃത്രിമമായി സൃഷ്ടിച്ചതാണോ എന്നുള്ള തോന്നൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ട് ആ നിലയ്ക്ക് നിൽക്കുമ്പോഴാണ് വീണ്ടും തെരുവിൽ കർഷകരെ ഇത്തരത്തിൽ കയ്യേറ്റം ചെയ്യുന്നത് എന്തൊരു മര്യാദകേടാണ് ഇയാളൊക്കെയാണ് ഭരിക്കാൻ യോഗ്യൻ പത്ത് ലക്ഷം രൂപയുടെ കോട്ടും 8000 കോടി രൂപയുടെ വിമാനത്തിലും യാത്ര ചെയ്യുന്ന അതി ആഡംബര ചിന്തയുള്ള ഒരു പ്രധാനമന്ത്രി ഇയാളാണ് പറയുന്നത് ഞാൻ സാധാരണക്കാരുടെ പ്രധാനമന്ത്രിയാണെന്ന് ഇയാളെ പോലുള്ള ഒരു മനുഷ്യന് അല്പം ബഹദുരുണ്ടെങ്കിൽ ഇതൊക്കെ കാണിച്ചു കൂട്ടുമായിരുന്നു കുറച്ചെങ്കിലും ഈ നാട്ടിലെ ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിൽ അവർ പറയുന്നതിനോടൊപ്പം നിന്നാൽ എന്താണ് കുഴപ്പം ഒന്നും രണ്ട് പേരുമല്ല സംഘടിച്ചു വന്നതുമല്ല ഈ പറയുന്ന ബി ജെ പി നേതൃത്വം ഒരു കാര്യം ആലോചിക്കാം ബംഗാളിൽ 34 വർഷമാണ് തുടർച്ചയായി ഇടതുപക്ഷം ഭരിച്ചിരുന്നത് അതിനുശേഷം ടാറ്റ എന്ന കോർപ്പറേറ്റിന് വേണ്ടി സിംഗൂറിലും നന്ദിഗ്രാമിലും കർഷകരെ എങ്ങനെയാണോ സി പി എം നേരിട്ടത് അതിന്റെ മറ്റൊരു മകുട ഉദാഹരണമാണ് ഇപ്പോൾ ഡൽഹിയിൽ കാണുന്നത് 34 വർഷങ്ങൾക്ക് ശേഷം സി പി എമ്മിന് ബംഗാളിൽ നിന്ന് പുറത്തേക്കുള്ള വാതിൽ സാധാരണക്കാരൻ തുറന്നു കൊടുത്തു അതിനുശേഷം ഇന്ന് വരെ ആ നാട്ടിലേക്ക് അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തി നോക്കാൻ പറ്റാത്ത ഗതികേടിലേക്ക് ആ പാർട്ടി ചെന്ന് പതിച്ചു സമാനമാണ് ഡൽഹിയിൽ നടക്കുന്നത് ഈ സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത് 10 വർഷത്തേക്ക് എത്തിപ്പെടാൻ പോകുന്ന നരേന്ദ്രമോദി ഉൾപ്പെടുന്ന ബി ജെ പി സർക്കാരിന് ഈ രാജ്യത്തുനിന്ന് അധികാരത്തിന് പുറത്തേക്കുള്ള വാതിൽ തുറക്കാനുള്ള സാഹചര്യം ഒരുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട ഒരു പക്ഷേ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ ചില വ്യൂസിന് വേണ്ടി പറയുന്ന കാര്യമാണെന്ന് തോന്നിയിരിക്കാം നിങ്ങൾ മനസ്സിലാക്കുക ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വിപ്ലവമാണ് ഈ കാണുന്നത് ഇതിനെ രാഷ്ട്രീയമായി നിങ്ങൾ കാണുകയാണ് അല്ലെങ്കിൽ മറ്റു പേരുകൾ ചാർത്തി നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം തനിയെ ഉറഞ്ഞുകൂടി ഉണ്ടാകുന്ന ചില വിപ്ലവങ്ങളുണ്ട് ആ വിപ്ലവങ്ങളെ കെട്ടടക്കാനായിട്ട് നിങ്ങളുടെ ഗിമ്മിക്സുകൾക്ക് ഒരുപക്ഷെ സാധിച്ചെന്ന് വരില്ല നിങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങൾക്ക് പോലും ചിലപ്പോൾ അവരെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല നിങ്ങൾക്ക് തെരുവിലിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നിങ്ങൾ അകപ്പെട്ട് കഴിഞ്ഞിരിക്കും ഒടുവിൽ ഈ പറയുന്ന സാധാരണക്കാരന്റെ അടിയേറ്റ് പടിയിറങ്ങി പോകേണ്ട ഗതികേടിലേക്ക് ഭരണകൂടത്തിന്റെ ഉന്നതിയിലിരിക്കുന്നവർക്ക് ആ ഗതികേട് വന്ന ചരിത്രങ്ങൾ നമ്മുടെ ലോകത്തെമ്പാടും കാണാനാകും അത്തരമൊരു സാഹചര്യമാണ് നമ്മുടെ ഭരണകൂടങ്ങൾക്കും വന്നു ചേർന്നിരിക്കുന്നത് സാധാരണക്കാരന്റെ ജീവിതാവസ്ഥയെ മനസ്സിലാക്കാതെ ചില കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്കും പണാധിപത്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരായി മോദി സർക്കാർ അധപ്പതിച്ചിരിക്കുകയാണ് അതിന്റെ ഭാഗമായിട്ടാണ് തെരുവിൽ 45 ദിവസത്തോളമായി കർഷകർ നടത്തുന്ന ഈ പ്രക്ഷോഭത്തെ കണ്ണടച്ചവർ നിരാകരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഈ നിലപാട് ഒരുപക്ഷെ ബി ജെ പിക്ക് ഈ രാജ്യത്ത് ഇത്രയും കാലം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു നേട്ടത്തിനെ ആടാ പഠനം തൂത്തെറിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട